വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. വൈവിധ്യമാർന്ന സംസ്കാരത്തിനും അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട മലേഷ്യ. മലേഷ്യയിലെ കൊലാലംപൂറിനടുത്തുള്ള ബാട്ടു കേവ്സിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊലാലംപൂരിൽ നിന്ന് 30 മിനിറ്റ് മതിയാവും ബാട്ടു കേവ്സിലേക്ക് എത്താൻ. ഏകദേശം 400 ദശലക്ഷം വർഷം പഴക്കമാണ് ഈ കേവ്സിനുള്ളത്. നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള പ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ബാട്ടു കേവ്സ്. ടി ഉയരമുള്ള മുരുകന്റെ പ്രതിമയാണ് ബാട്ടു കേവ്സിലെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ. 140 അടി എന്ന് പറയുമ്പോൾ ഏകദേശം 43 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. പക്ഷേ ഈ മുരുകന്റെ പ്രതിമയുടെ പുറത്ത് ഒരു പക്ഷിയെപ്പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഒരു പ്രത്യേക തരം പെയിന്റ് ആണ് ഈ പ്രതിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സ്റ്റെപ്സ് കയറി വേണം നമുക്ക് മുകളിലേക്ക് ചെല്ലാനായിട്ട്. പോകുന്ന വഴിക്കൊരു കാഴ്ച വേണം. കരിമ്പിന്റെ തട്ടിൽ ഒരു മഞ്ഞ കളർ തുണി, അതിനുള്ളിൽ ഒരു കുഞ്ഞിനെ കിടത്തി മുകളിലേക്ക് കൊണ്ടുപോകണം. അവരുടെ എന്തെങ്കിലും ആചാരമായിരിക്കുന്നു തോന്നുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. 272 സ്റ്റെപ്പുകളാണ് കേട്ടോ മുകളിലേക്ക് കയറി പോകാനായിട്ടുള്ളത്. ഈ കേവിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന്റെ ഒരു അന്തരീക്ഷമാണ്. അധികം മലയാളവും തമിഴും അങ്ങനെയൊക്കെയുള്ള പാട്ടുകളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. ഇവിടെ തമിഴ് വംശജാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പൂജാ സാധനങ്ങൾ അങ്ങനെയുള്ള ഷോപ്പുകളാണ് ആദ്യം കാണാനായിട്ട് കഴിയും. നാനൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ടാമ്പ് കല്ലുകൾ കൊണ്ടുള്ള മുറയാണ്. ഉള്ളിലേക്ക് പോകുമ്പോൾ ശ്രീകോവിലും ക്ഷേത്രവും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പോകുന്ന വഴിക്ക് മങ്കികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കുക. കാലിരിക്കുന്ന പേഴ്സോ ബാഗോ ഫോണോ എന്ത് വേണമെങ്കിലും ഒന്ന് അടിച്ചു പറ്റും. മലേഷ്യയിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ബാട്ടു കേവ്സ്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് പ്രതിവർഷം ഇങ്ങോട്ട് വരുന്നത്. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക.